हरे कृष्णा माता जी। हरे कृष्ण माता जी। നിങ്ങളൊക്കെ മാലിട്ട് അവിടെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ हरे കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. 14ാമത്തെ അധ്യായം പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ 13ാമത്തെ അധ്യായം കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ അല്ലെ. നമ്മൾ ഇന്നലെ കണ്ട അധ്യായം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഇന്നലെ ക്ഷേത്രജ്ഞൻ ആരാണെന്നൊക്കെ നമ്മൾ കണ്ടു. ആരാണ് ക്ഷേത്രജ്ഞൻ? ശരീരത്തെ അറിയുന്നവൻ. ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഭഗവാനും ജീവാത്മാവും രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ് നമുക്ക് ഇന്നലെ മനസ്സിലായി. പരമാത്മാവും ജീവാത്മാവും ക്ഷേത്രജ്ഞന്മാരാണ് നമുക്ക് മനസ്സിലായി. ഇനി പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും. അപ്പൊ ഇന്നത്തെ അധ്യായം പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത്. നാളെ നമുക്ക് അധ്യായം പുരുഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പുരുഷോത്തമ യോഗം നാളെ. അപ്പൊ നമ്മൾ 14ാമത്തെ അധ്യായത്തില് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ അതിൽ അർജുനൻ കുറെ കാര്യങ്ങൾ ചോദിച്ചില്ല. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, പുരുഷൻ ജ്ഞാനം എന്താണ്, ന്യായം എന്താണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇന്നലെ അർജുനൻ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ അതിനൊക്കെ അർജുനന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ ലാസ്റ്റ് ഈ അധ്യായത്തില് എന്താ പറഞ്ഞു നിർത്തിയത്? നമ്മള് എന്ത് പറഞ്ഞു? പരമപദം പോകാനായിട്ട് ആർക്കാ സാധിക്കുന്നതെന്ന് പറഞ്ഞു. ശരീരത്തെ കുറിച്ചും, അതായത് ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയുന്നവൻ, അതിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നവൻ, ആ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ഉതകുന്ന പ്രക്രിയ അറിയുന്നവൻ. ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ഉതകുന്ന പ്രക്രിയ അറിയുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഈ പ്രകൃതിയുടെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ അധ്യായത്തിൽ അതാണ് പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുന്നതെന്നാണ് നമ്മുടെ 14ാമത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. നമ്മള് 3ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ പഠിക്കുന്നത് അല്ലെ ത്രിഗുണങ്ങളെ കുറിച്ച്. കാരണം നമുക്ക് മനസ്സിലായി ഈ ജീവാത്മാവ് എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ ജീവാത്മാവിന് എന്ത് സംഭവിക്കുകയാണ്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങള് ഏതെങ്കിലും എന്തിനെ സ്വാധീനിക്കും? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. ഈ ജീവാത്മാവിന് ഈ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ ഏതെങ്കിലും ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. അതെങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെയും കൂടി അടിസ്ഥാനത്തിൽ. അതിനനുസരിച്ച് ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ഈ ഗുണങ്ങൾ അനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരും? നമ്മുടെ പ്രവൃത്തികൾ വരും.
നമ്മുടെ പ്രവൃത്തികള് അതിനനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണത്തിനനുസരിച്ചാണ് പിന്നെ നമ്മുടെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. അപ്പൊ നമുക്ക് ഈ അധ്യായത്തില് ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഇതിൽ ഏത് ഗുണത്തിൽ വരുന്നു എന്നുള്ളത്. അത് നമുക്ക് കുറച്ച് മനസ്സിലാക്കാം. പിന്നെ ഒരു അധ്യായം കൂടി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്നാലും നമ്മൾ ഏതിൽ വരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അതാണ് നമ്മുടെ 14ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 14. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ഏതറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എന്തറിഞ്ഞത് കൊണ്ടാണോ, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ചാണ് ഞാൻ ഇവിടെ നിന്നോട് പറയാൻ പോകുന്നത്. അപ്പൊ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് ഏതിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ ആ ജ്ഞാനത്തെ കുറിച്ച് പറയാൻ പോകാണല്ലേ. അപ്പോൾ എന്തിനെ കുറിച്ചാ പറയണത്? ഈ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം ഈ ത്രിഗുണങ്ങളാണ് ഈ ജീവാത്മാവിന് ഈ പ്രകൃതിയിലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ കുരുങ്ങിപ്പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും എങ്ങനെ മോചനം നേടാം എന്ന് ആണ് നമുക്ക് ഇതിൽ പറയുന്നത്, ഈ അധ്യായത്തില് പറയുന്നത്. ഈ ജ്ഞാനം നേടിയത് കൊണ്ടാണ് എന്ത് സാധിച്ചത്? ഋഷിമാർക്ക് പരിപൂർണതയിലെത്താൻ സാധിച്ചത്. അപ്പൊ ആ ജ്ഞാനത്തെ കുറിച്ച് ഈ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോഭിജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? എന്റേതിനു സമാനമായ ഒരു അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയോ പ്രളയകാലത്ത് ആകുലചിത്തനാവുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? എന്റേതിനു സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും ഈ ജ്ഞാനത്തില് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്? ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയോ പ്രളയകാലത്ത് ആകുലചിത്തനാവുകയോ ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? നശിച്ചു പോകാനുള്ളതാണ്. അപ്പോ ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ചാണ് എന്ത് നടക്കുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ പ്രളയത്തിലൂടെയാണ് ഈ പ്രപഞ്ചം എങ്ങനെ ചെയ്യുന്നത്? ഭഗവാൻ നശിപ്പിക്കുന്നത്, ഇല്ലാതാക്കുന്നത്, അതായത് സംഹരിച്ചു കളയുന്നത്. അപ്പോ ഈ ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ച് എന്ന് പറയാം നമുക്ക്. അതായത് 2 തരത്തില് പ്രളയം സംഭവിക്കും. ഒന്നിനെ പറയുന്നതാണ് ഫുള്ള്, അതായത് ഈ പ്രപഞ്ചം അവസാനിക്കുക, അതായത് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ ഒരു പ്രളയം സംഭവിക്കും. അപ്പോ എല്ലാതും ഇല്ലാതാകും. പിന്നെ വേറൊരു പ്രളയം നടക്കുന്നുണ്ട് ബ്രഹ്മാവിന്റെ ഒരു പകല് തീരുമ്പോ. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുമ്പോ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത് തീരുമ്പോ രാത്രിയാകുമ്പോ ഒരു പ്രളയം സംഭവിക്കും. അപ്പൊ ഇങ്ങനത്തെ സമയത്ത് എന്താണ് പ്രളയം സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ എവിടേക്ക് പോകാണ്? ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. അതിനുശേഷം വീണ്ടും സൃഷ്ടികാലത്ത് പ്രളയകാലത്ത് ആകുലചിത. അപ്പൊ പ്രളയകാലത്ത് ഇതെല്ലാം എന്താണ്? എല്ലാതും ഇല്ലാണ്ടാകും. വീണ്ടും സൃഷ്ടി വരുമ്പോഴോ വീണ്ടും ഇതെല്ലാം ജനിക്കുകയും ചെയ്യും. അപ്പൊ അത് എവിടെ മാത്രമേ നടക്കുന്നുള്ളൂ? ഈ ഭൗതിക പ്രകൃതിയിൽ, ഭൗതിക പ്രപഞ്ചത്തിൽ മാത്രമാണ് ഇത് നടക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതെവിടെയായിരിക്കും? ആത്മീയ ലോകത്തില്. അങ്ങനെയാണെങ്കിൽ എന്ത് വരില്ല? സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ചിത്തനാകേണ്ടതോ വരുന്നില്ല. സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോൻ അഹം ബീജപ്രദാപിത. എന്താ പറയുന്നത് ഇവിടെ? കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം
ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. അപ്പൊ പറയുന്നത്, കുന്തിപുത്ര, ഈ നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്ക്, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവർക്കും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത്. അപ്പൊ അവരുടെ ബീജം പ്രദാനം ചെയ്ത പിതാവ് ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ പറയാണ്, എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ മനസ്സിലാക്കി തരണം. എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ഭഗവാനാണ്. അപ്പൊ ഇവർക്കൊക്കെ ബീജം പ്രദാനം ചെയ്തത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോ നമ്മുടെ പിതാവാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവാത്മാക്കൾക്കും, എല്ലാ ജീവസത്തകൾക്കും ആദി പിതാവാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഭൗതികമായിട്ടും ആത്മീയവുമായിട്ടുള്ള പ്രകൃതികളുടെ സംയോഗമാണെന്ത്? ഈ ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ജീവാത്മാക്കള് ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും, ഭൂമിയിൽ മാത്രമല്ല 14 ലോകങ്ങളിലും ആരുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിൽ പോലും എന്തുണ്ട്? ഈ ജീവാത്മാ. അപ്പൊ എല്ലായിടും എന്തുണ്ട്? ഈ ജീവസത്തകൾ ഉണ്ടെന്ന് നമുക്ക് പറയാണ്. അപ്പൊ ഇത് 84 ലക്ഷം ജീവഗണങ്ങൾ നമ്മൾ പഠിച്ചു. 84 ലക്ഷം ജീവഗണങ്ങളാണുള്ളത്. അത് മനുഷ്യര് മാത്രമല്ല, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും വെള്ളത്തിൽ ജീവിക്കുന്നതും കരയിൽ ജീവിക്കുന്നതും അഗ്നിയിലുള്ളതും വായുവിൽ, ഇതൊക്കെ എന്തിൽ വരും? ഈ പറഞ്ഞതിൽ വരും. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് 84 ലക്ഷം. അപ്പൊ ഈ ജീവജാലങ്ങൾക്കെല്ലാം ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തില് ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി എന്താ പറയുന്നത്? സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ നിബദ്ധന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. ഇനി ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ശാശ്വതനായിട്ടുള്ള ഈ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോട് കൂടി എന്ത് സംഭവിക്കാണ്? അത് ഈ ഗുണങ്ങളാൽ ബന്ധനാകാണ് ചെയ്യുന്നത്. ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബന്ധനാകും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ജീവാത്മാവ് എങ്ങനെയാണ്? ശാശ്വതനായിട്ടുള്ളതാണ്. ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോ അതിനെന്താണ്? ഈ ഗുണങ്ങളെ അതിനെ സ്വാധീനിക്കുകയാണ്. ഗുണങ്ങളാൽ ആ ജീവാത്മാവ് ബന്ധനാകും. അപ്പൊ ഓരോ 3 ഗുണങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഗുണം ആ ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ ആദ്യം സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖാസംഖ്യേന ഭക്താദി ജ്ഞാന സംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അവിടെ പറയുന്നത് ഫസ്റ്റ് സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ സത്വഗുണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധമാണത്. ഇപ്പൊ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമാണ്. ആ സത്വഗുണം പ്രകാശമാനമാണ്. മാത്രമല്ല വിശുദ്ധമാണ്, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. സത്വഗുണം എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. ഒരു സെക്കൻഡ്. ഋഷി അത് മിണ്ടാതെ ആയി. അയ്യോ, എന്തൊരു കഷ്ടാണ്. മാതാജി ഒരു സെക്കൻഡ് പറഞ്ഞു പോയതല്ലേ. ഹരേ കൃഷ്ണ, സോറി.
അപ്പോ എന്താ പറഞ്ഞ സത്വഗുണം എന്ന് പറയുന്നത് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമായത് കൊണ്ട് തന്നെ സത്വഗുണം എങ്ങനെയാണ്? പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ഓരോ ചാപ്റ്റർ കണ്ടാ സത്വഗുണം മറ്റുള്ള ഗുണങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന മറ്റുള്ള 2 ഗുണങ്ങൾ, രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും വിശുദ്ധമാണ് എന്ത്? വ്യത്യസ്തമായിട്ട് വിശുദ്ധമായിട്ടുള്ളതാണ് സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ അവരും എങ്ങനെയാണ്? ബന്ധനത്തിൽ തന്നെയാണ്. സത്വഗുണത്തിൽ നമുക്ക് എന്താണ്? ബന്ധനമാണ്. എങ്ങനെയാണ് ബന്ധനം? സുഖം കൊണ്ടും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. സത്വഗുണം സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടുന്നാണ് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തികള് പൊതുവെ എങ്ങനെയാണ്? ബുദ്ധിമാന്മാരായിരിക്കും. ബുദ്ധിയുള്ളവരാണ് ആര്? സത്വഗുണത്തിലുള്ളവര്. അപ്പൊ അങ്ങനെയുള്ളവര് ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കില്ല. സത്വഗുണത്തിലുള്ളവരെ എന്താണ് മനസ്സിലാക്കാൻ നമുക്ക്? സത്വഗുണത്തിലുള്ളവര് പൊതുവെ ബുദ്ധിയുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ ഈ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കാറില്ല. അപ്പൊ ഇവര് ഭൗതികമായ ജ്ഞാനത്തിൽ പുരോഗതി ഉള്ളവരായിരിക്കും. അവർക്ക് ആ ഒരു ബോധം അവർക്കുണ്ടാവും. മറ്റുള്ളവരിൽ നിന്ന് അവർക്ക് അറിവുള്ളവരാണെന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവരെങ്ങനെയാണ്? അവർക്ക് സമൂഹത്തിൽ ഉയർന്ന ഒരു ജോലി ഉണ്ടാവാം, സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു പേരുണ്ടാവാം. അങ്ങനെ അവർക്ക് അത്തരത്തിലുള്ളവരായിരിക്കും ആര്? ഈ സത്വഗുണത്തിലുള്ളവര്. പിന്നെ ഇവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് മറ്റുള്ളവരെക്കാളും അറിവുള്ളവരാണ് എന്നുള്ളൊരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു അഹങ്കാരം ഉണ്ടാകും അവരുടെ ഉള്ളിൽ. ഇവരെ കുഴപ്പം പറയുന്നത് മറ്റുള്ളവരെക്കാൾ ജ്ഞാനമുള്ളതായത് കൊണ്ട് ഇവർക്ക് എന്തുണ്ടാവും? മറ്റുള്ളവരെക്കാളും ശ്രേഷ്ഠനാണ്, എനിക്കല്ലാതെ അറിയുന്നവനാണെന്നുള്ളൊരു അഹങ്കാരം ആരിലുണ്ടാവും? ഇവരിലുണ്ടാവും. അപ്പൊ അത്തരത്തിലാണ് ആര് ഉള്ളത്? സത്വഗുണത്തിലുള്ളവര്. അപ്പൊ ജ്ഞാനം കൊണ്ടും സുഖ സൗകര്യങ്ങളൊക്കെ ആർക്കുണ്ടാവും? കാരണം സമൂഹത്തിൽ ഉയരുന്ന ഒരു ജോലി ഉണ്ടാവാം, വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, ജോലി ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് സൗകര്യങ്ങളും സുഖങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പൊ ഈ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവരെന്ത് ചിന്തിക്കും? അവർക്ക് എന്താണ്? പിന്നെ ഇവിടുന്ന് അവർക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് അവരെവിടെ ബന്ധിക്കപ്പെടും? ഈ ഭൗതിക ലോകത്തില് ബന്ധിക്കപ്പെടും. ഏത്? സത്വഗുണത്തിലുള്ളവര്. ഇനി രജോ ഗുണമാണെങ്കിലോ, രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭക്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ അടുത്തത് രജോ ഗുണം. രജോ ഗുണം എങ്ങനെയാണ്? അളവിറ്റ തൃഷ്ണ, ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. ഈ രജോ ഗുണം ഒരു ജീവാത്മാവിനെ ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് കുടുക്കിയിടുന്നത്. അപ്പൊ രജോ ഗുണം വളരുമ്പോ നമുക്ക് ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യം കൂടുതലായിരിക്കും, ഇന്ദ്രിയാസ്വാദനം നമുക്ക് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും മടിയില്ലാത്തവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ നമുക്കൊരു നമ്മളെ കുടുംബം നന്നായിട്ട് നമ്മളെ കുടുംബം നോക്കണം, നമ്മളെ ഭാര്യ മക്കള് ഇവരൊക്കെ നല്ല രീതിയിൽ നമുക്ക് അവരൊക്കെ സംരക്ഷിക്കാനായിട്ട് കഴിയണം. അതിന് നമുക്ക് കുറെ പൈസ വേണം. അപ്പൊ അതിനു വേണ്ടി കുറെ കഷ്ടപ്പെടാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവരെന്ന് പറയും. അപ്പൊ അവരെത്ര കഠിനാധ്വാനം ചെയ്യാനും അവർക്കൊരു മടി ഉണ്ടാവില്ല. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. കർമ്മം ചെയ്യുന്ന അതിന്റെ ഫലവും ആഗ്രഹിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. മാത്രല്ല സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആ ആസക്തിയും ഏതിൽ വരുന്നതാണ്? രജോ ഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഇവർക്ക് ചെയ്യുന്നത്. അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവർ. ഫലോദിഷ്ട കർമ്മങ്ങളാണ് അവരെ കുടുക്കിയിടുന്നത്. മൂന്നാമത്തത് തമോ ഗുണം. തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭീസ്തന്നിഭക്താദി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ തമോ ഗുണം എങ്ങനെയാ പറയുന്നത്? അജ്ഞാനജന്യമാണ് തമോ ഗുണം. അജ്ഞാനം നിറഞ്ഞതാണ് തമോ ഗുണം. അതായത് സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? തമോ ഗുണം. ഇത് സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം.
ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് പറയുന്നത് എന്താണ്? പ്രമാദം, അലസത, നിദ്ര. പ്രമാദം, അലസത, നിദ്ര ഏതാണ് എന്തിൽ പറയുന്നത്? സത്വഗുണത്തില് പറയുന്നത്. അതായത് നമ്മള് പൊതുവെ മടിയന്മാര്, അലസന്മാര്, അതായത് നമുക്കൊന്നും ചെയ്യാനായിട്ട് ഒരു താല്പര്യം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ആകെ മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലുള്ളവരായിരിക്കും ആര് എങ്ങനെ വരുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവര്. അങ്ങനെ തമോ ഗുണത്തിലുള്ളവരെ അപ്പൊ എങ്ങനെയാണ്? പ്രമാദം, അലസത, നിദ്ര ഈ പറഞ്ഞ കാര്യങ്ങളാലാണ് ഇവിടെ കുടുക്കിയിടുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഭൗതിക ബന്ധനം ഇത്തരത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ അജ്ഞാനജന്യമാണ് സർവ ശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നത്. അവർക്ക് എന്താണ്? ഒന്നും അറിയില്ല, അജ്ഞാനികളാണെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും ആർക്കറിയില്ല, ഇവർക്കറിയില്ല. അലസന്മാരായിരിക്കും, പിന്നെ കൂടുതൽ ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവരൊക്കെ ഏതിൽ വരുന്നതാണ്? തമോ ഗുണത്തില് വരുന്നതാണ്. അപ്പൊ 3 ഗുണത്തിലുള്ളവരെ പറയുന്നത്. ഇപ്പൊ ഇവിടെ കാണൽ ഏറ്റവും മുകളില് മിൽക്ക് ഫ്രഷ് വെജ് സ്റ്റോളിൽ നിൽക്കുന്നത് ആരായിരിക്കും? സാത്വിക ഗുണത്തിലുള്ളവര്. ഇവിടെ ടേബിളിൽ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നവര് രജോ ഗുണത്തിലുള്ളവര്, മീറ്റ് സ്റ്റോളിന്റെ അവിടെ ഉള്ളവര് തമോ ഗുണത്തിലുള്ളവര്. ഇത് മനുഷ്യരിൽ മാത്രമല്ല, ഇത് എങ്ങനെയാണ് പറഞ്ഞത്? പക്ഷികളിലും മൃഗങ്ങളിലും ഒക്കെ ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് നമ്മൾ അരയന്നത്തിന് താഴത്ത് കാണുന്ന അരയന്നം സത്വഗുണത്തിലുള്ളതാണ്. ആര്? ജീവിയാണ് അരയന്നം സത്വഗുണത്തിലാണ്. ശുദ്ധജലത്തിൽ മാത്രമാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? അരയന്നത്തിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതായത് ഭയങ്കര അധികം ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലാണ് അരയന്നം ഉണ്ടാകുന്നത്. അപ്പൊ ഇത് സത്വഗുണത്തിനുള്ള ഉദാഹരണം നമുക്ക് ആരെ പറയാം? അരയന്നത്തിനെ പറയാം. രണ്ടാമത് തേനീച്ച എങ്ങനെയാണ് ആവശ്യത്തിൽ കൂടുതൽ തേൻ സംഭരിച്ചു വെക്കാന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? തേനീച്ച ചെയ്യുന്നത്. നമ്മൾ ആ തേന എടുക്കാനോ അതിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പിടിച്ച് നമ്മളെ കുത്തുകയും ചെയ്യും. ഈ തേനീച്ച നമുക്ക് ഏത് ഉദാഹരണം പറയാം? രജോ ഗുണത്തിൽ പറയാം. അടുത്തത് കാക്ക എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ കൊത്തി വലിക്കുക, അങ്ങനെ ഒക്കെയാണ് ആര് ചെയ്യുന്നത്? കാക്ക ചെയ്യുന്നത്. അപ്പൊ ഇത് തമോ ഗുണത്തിൽ ആണ് എന്ത് പറയാം? നമുക്ക് കാക്കയെ പറയാം. അപ്പൊ ഈ മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാത്തിലും എന്തുണ്ട്? ഈ 3 ഗുണം. വൃക്ഷങ്ങളും എല്ലാത്തിലും വരുന്നുണ്ട് ഇത്. ഈ 3 ഗുണത്തിന്റെ കുറിച്ച് പറയാനായിട്ട് സാധിക്കും നമുക്ക്. സത്വം സുഖേ സംജയതി രജാ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട്, നമുക്ക് കുറെ സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ആ സുഖ സൗകര്യത്തിൽ മറന്നിങ്ങനെ ജീവിക്കും. അപ്പൊ നമ്മളവിടെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? സുഖം കൊണ്ട്. രജോ ഗുണത്തിലാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാണ്. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ഇങ്ങനെ അനുഭവിക്കും, വീണ്ടും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മളെ രജോ ഗുണം ബന്ധിക്കുന്നത്. തമോ ഗുണമാണെങ്കിലോ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണം ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഫുള്ള് അലസന്മാരായിട്ട്, മടിയന്മാരായിട്ടാണ് ആരിയ്ക്കുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവര് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് അവരെ ബന്ധിക്കുന്നത്. അടുത്തത് രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് രജസുകളെ കീഴടക്കും. ഇങ്ങനെ എപ്പോഴും ആധിപത്യത്തിനുള്ള അവസരം നിലനിൽക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്താണ് മത്സരം നടക്കുന്നത്? ചിലപ്പോൾ സത്വഗുണം മറ്റു 2 ഗുണങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജോ ഗുണം മറ്റു 2 ഗുണങ്ങളെയും തോൽപ്പിക്കും. ചിലപ്പോൾ തമോ ഗുണം ഈ മറ്റു 2 ഗുണങ്ങളെ കവർ ചെയ്തിട്ട് പോകും. അപ്പൊ എപ്പോഴും എന്താണ്? ഈ 3 ഗുണങ്ങൾ തമ്മിലുള്ള മത്സരം, ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് പറയാം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസുകളെ തോൽപ്പിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് സാധിക്കും? ഈ സത്വഗുണം വളർത്തിയെടുത്ത് രജസിനെയും തമസിനെയും തോൽപ്പിക്കാനായിട്ട് സാധിക്കും. തിരിച്ചും പറ്റും. രജോ ഗുണം വർദ്ധിപ്പിച്ച് തമസുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് രജസുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും
സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അപ്പൊ 3 ഗുണങ്ങളാണ് ഭൗതിക പ്രകൃതിക്ക് പറയുന്നത്. അതിൽ സ്ഥിരനിശ്ചയമുള്ളവർക്ക് എന്ത് സാധിക്കും, അല്ലെങ്കിൽ ദൃഢനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. അപ്പൊ സത്വഗുണം മറ്റുള്ള 2 ഗുണങ്ങളെയും അപേക്ഷിച്ച് എന്താണത്, അത് കുറച്ചും കൂടിയും വിശേഷപ്പെട്ടതാണെന്ന് പറയാം. അതിനുശേഷം ഈ സത്വഗുണത്തിലല്ല നമ്മൾ നിൽക്കേണ്ടത്. എങ്ങനെയാണ്? അതിനെയും അതിക്രമിച്ച് വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ നമ്മൾ സത്വഗുണത്തിനെ മറികടക്കണം എന്നാണ് പറയുന്നത്. ഈ സത്വഗുണം എവിടെ തന്നെയാണ് വരുന്നത്? ഭൗതിക പ്രകൃതിയിൽ തന്നെയാണ്. അതും എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ബന്ധനം തന്നെയാണ് സത്വഗുണം. അപ്പൊ ഈ സത്വഗുണത്തിനെയും മറികടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഒരു മനുഷ്യനില് ഏത് ഗുണമാണ് സ്വാധീനിച്ചിരിക്കുന്നത് നമുക്ക് എന്തും എങ്ങനെ മനസ്സിലാക്കാം? ആ വ്യക്തിയുടെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ ലക്ഷ്യം ഏതാണ്? ഈ 3 ഗുണങ്ങളെ മറികടന്നിട്ടുള്ള ആ വസുദേവ അവസ്ഥയിൽ എത്താന്നുള്ളതാണ്, വിശുദ്ധ സത്വത്തിൽ എത്താന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ 3 ഗുണങ്ങളും തമ്മില് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സത്വഗുണത്തിന്റെ അവസ്ഥ എങ്ങനെയാണ് പറയുന്നത്? സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. അപ്പോ 9 ദ്വാരങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. എന്തൊക്കെയാണ്? 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, പിന്നെ വായ്, ലിംഗം, മലദ്വാരം. ഈ എല്ലാം തന്നെ ഈ 9 ദ്വാരങ്ങൾ ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ എല്ലാ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അവയവങ്ങളും സ്വാത്വികതാ ലക്ഷണത്താൽ പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സത്വഗുണ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? കാര്യങ്ങൾ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു. അവർക്ക് ആന്തരികമായിട്ടും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. ആര്? ഈ സാത്വിക സ്വഭാവത്തിലുള്ളവര് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ നവദ്വാരങ്ങളും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാൻ, അതാണ് ആരുടെ അവസ്ഥ? സാത്വിക ഗുണത്തിലുള്ളവരുടെ അവസ്ഥ. അപ്പൊ അവര് ഈ സാത്വിക ഗുണത്തിലുള്ളവര് കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ കാണുന്നു, അനുഭവിക്കുന്നു, കേൾക്കുന്നു. അവര് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എങ്ങനെയായിരിക്കും? പരിശുദ്ധരായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി രജോ ഗുണത്തിലാണെങ്കിലോ ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രാജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇനി നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ അതിയായിട്ടുള്ള ആസക്തി ഉണ്ടാവും. നമുക്ക് ആസക്തി കൂടുതലായിരിക്കും, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ഫലോദിഷ്ടമായ പ്രവർത്തനം, നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പ്രവർത്തിക്കുന്നത്. പിന്നെ കഠിനമായ പ്രയത്നം, എത്ര നമുക്ക് കഠിന പ്രയത്നം ചെയ്യാനായിട്ട് യാതൊരു മടിയുണ്ടാവില്ല. അടക്കാനാവാത്ത ആഗ്രഹങ്ങള്, മോഹാവേശം, കൂടുതൽ നമുക്ക് എന്താണ്? ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയും കൂടുതൽ വേണം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ ഒക്കെ ആരിലുണ്ടാകും? ഈ രജോ ഗുണത്തിലുള്ളവരിൽ ഉണ്ടാകും. അപ്പൊ രജോ ഗുണത്തിലുള്ളവര് എല്ലാത്തിനോടും കൂടുതൽ ആഗ്രഹങ്ങൾ ഉള്ളവരായിരിക്കും. ആര്? ഈ രജോ ഗുണത്തിലുള്ളവർ. അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കൊന്നും ഒരു അറുതി ഉണ്ടാവില്ല. ഇപ്പൊ അവർക്കൊരു വീടുണ്ടെന്ന് വിചാരിക്കും. അവർക്കൊരു സാധാരണ ഒരു വീടുണ്ട്. പക്ഷെ രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? അതിനേക്കാളും വലിയ വീട് വേണം എന്നായിരിക്കും ആര് ചിന്തിക്കുക? അവര് ചിന്തിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര കഠിന പ്രയത്നം ചെയ്യാനായിട്ട് യാതൊരു മടിയും ആർക്കുണ്ടാവില്ല? ഈ രജോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അവർക്ക് എത്രയും എല്ലാ കാര്യങ്ങളും എത്രയും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും ആരിലുണ്ടാകുന്നത്? ഈ രജോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിൽ പറയാം. തമോ ഗുണമാണെങ്കിലോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണമാണ് നമ്മൾ ഈ വളരുന്നെങ്കിലോ നമുക്ക് തേജസ്സില്ലായ്മ. തേജസ്സില്ലെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല?
ജ്ഞാനം ഉണ്ടാവില്ല, നമുക്കൊന്നും അറിയില്ല. തേജസ്സില്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല. പിന്നെ അകർമ്മണ്യത, നമുക്ക് എന്തുണ്ടാവില്ല, നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, പക്ഷെ നമുക്ക് കർമ്മം ചെയ്യാൻ തോന്നില്ല, പ്രവൃത്തി ചെയ്യാനായിട്ട് തോന്നില്ല. നമ്മൾ ഇങ്ങനെ ഒരുത്തിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാന്ന് പറയില്ല, നമ്മൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ചുമ്മാ കുത്തിരിക്കുക. പ്രമാദം, വ്യാമോഹം, പിന്നെ നമുക്ക് ശരി ഏതാണ് തെറ്റാണ് ഏതാണെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഉത്സാഹം ഉണ്ടാവില്ല, ഉന്മേഷം ഉണ്ടാവില്ല. ഇതൊക്കെ ആരിൽ കാണും? ഈ തമോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകളായിട്ട് നമുക്ക് പറയാം, അവരുടെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം. അവര് ഒരു തരത്തിലും അധ്വാനിക്കാനായിട്ടൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. അവർക്ക് ഈ തമോ ഗുണത്തിലുള്ളവർക്ക്. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. ഇനി സ്വാത്വിക സ്വഭാവത്തോടു കൂടിയാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമ്മൾ എവിടെ എത്തുന്നത്? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. അതായത് നമ്മുടെ ഭൂമിയേക്കാളും മുകളിലുള്ള ലോകങ്ങള്, ഉത്കൃഷ്ട ലോകങ്ങളിലാണ് ആരെത്തുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ മരിക്കുമ്പോ എത്തുന്നത്. ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ലോകങ്ങളിലേക്ക് എത്തും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലാണ് ജനിക്കുന്നത്. എവിടെയാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെയാ ഉണ്ടാവുക? ഭൂമിയില് ഭൂമിയിൽ അല്ലെ. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരെല്ലാം എവിടെ ഉണ്ടാവും? ഭൂമിയിൽ ഉണ്ടാവും. അപ്പൊ രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ അവര് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും, അതായത് ഭൂമിയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും ജനിക്കുന്നത്. അപ്പൊ തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ ആരായിട്ട് ജന്മമെടുക്കും? മൃഗങ്ങളായിട്ടായിരിക്കും നമ്മള് ജന്മമെടുക്കുന്നത്. ഇനി സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും വിശുദ്ധമായിരിക്കും. അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ സത്വഗുണത്തിന്റെ ഫലം എപ്പോഴും, സത്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് എപ്പോഴും വിശുദ്ധമായതായിരിക്കും. അതിനെ സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. രജോ ഗുണത്തിലുള്ളതാണെങ്കിലോ അതിന്റെ ഫലം ദുഃഖമായിരിക്കും. കാരണം രജോ ഗുണത്തിലുള്ളവർ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അവര് കൂടുതൽ ആഗ്രഹങ്ങളാണ് അല്ലെ. അപ്പൊ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും? ദുഃഖം സംഭവിക്കും. അതുകൊണ്ട് രജോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തികളുടെ ഫലം ദുഃഖമായിരിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ ആണെങ്കിലോ അജ്ഞാനവും മൗഢ്യവുമായിരിക്കും. അവര് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല. അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ആര് ചെയ്യുന്നത്? തമോ ഗുണത്തിലുള്ളവര് ചെയ്യുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് സാത്വിക സ്വഭാവത്തിലുള്ളവർ എവിടേക്ക് പോകും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസ സ്വഭാവത്തിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും. നരകങ്ങളിലാണ് തമോ ഗുണം. അപ്പൊ മൂന്ന് തരത്തിലുള്ള സ്വഭാവത്തിലുള്ളവര് എങ്ങനെയാണ് അവർ പോകുന്നെന്ന് പറയണ? സ്വാത്വികര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും, അതായത് ഭൂമിയേക്കാളും ശ്രേഷ്ഠമായ ലോകങ്ങളിലേക്ക് പോകും. രാജസ സ്വഭാവികൾ ഭൂലോകത്തിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി ഇത്രയും കാര്യങ്ങളാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ഈ മൂന്ന് ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മൂന്ന് ഗുണങ്ങൾ എന്താന്ന് പറഞ്ഞു? മൂന്ന് ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ശരീര സംബന്ധികളായ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നതാണ്, ഈ മൂന്ന് ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിക്കണം. സത്ത് രജോ തമോ ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ, ഈ ശരീരം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കുന്ന പറയണത്? ജന്മ മൃത്യു ജരാവ്യാധികള്, ജനന മരണ വാർദ്ധക്യ രോഗം, ഇത്തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? ഈ മൂന്ന് ഗുണങ്ങളെ നമ്മള് മറികടക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, അടുത്ത ശ്ലോകം ഇവിടെ കൊടുത്തിട്ടില്ല, ഞാൻ പറയാം. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണത്. അർജുനൻ 3 ചോദ്യങ്ങളാണ് ഭഗവാന്റെ അടുത്ത് അപ്പൊ ചോദിക്കുന്നത്. എങ്ങനെയാണ് അർജുനൻ ചോദിക്കുന്നത്? പ്രഭോ, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ ചോദ്യം. അപ്പൊ ഭഗവാൻ എന്താ ഈ 20ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്?
ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ശരീരസ്ഥനായ ജീവാത്മാവിന് ജനന മരണ വാർദ്ധക്യം ഇതൊന്നും ക്ലേശങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങളാണ്. എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ ചോദ്യം, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണം എന്താണ്? രണ്ടാമത്തത്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? മൂന്നാമത്തത്, എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ മനസ്സിൽ വന്ന ചോദ്യങ്ങളാണ് ഈ മൂന്നും, അല്ലെ? കാരണം നമുക്കിപ്പോ മനസ്സിലായി ഈ ത്രിഗുണങ്ങളെ മറികടക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അപ്പൊ അർജുനൻ ചോദിച്ചത് അത് തന്നെയാണ്. ഈ ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെ 3 ചോദ്യമാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഉത്തരം പറയുന്നതാണ് 22 മുതൽ 25 വരെയുള്ള ശ്ലോകത്തില് 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ത്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേകതേ സമദുഃഖ സുഖം സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയ പ്രിയം ധീര തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ. എന്താ ഭഗവാൻ പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അതിന്റെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അപ്പൊ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തി, നമുക്ക് ഓരോ കാര്യങ്ങളോട് ആസക്തി ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ ഇതിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് എന്ത് വരുന്നില്ല? വെറുപ്പുണ്ടാകുന്നില്ല. ഇതില്ലെങ്കിൽ നമുക്കിത് വേണമെന്ന് തോന്നലും ഇല്ല, ആഗ്രഹവും ഇല്ല. ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും ആരും പ്രക്ഷുബ്ധനാവാതിരിക്കുക. അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രതികരണങ്ങൾ, അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? പ്രക്ഷുബ്ധനാകാതിരിക്കുക. നമ്മൾ അതിന് യാതൊരു തരത്തിലും നമ്മളത് ബാധിക്കുന്നില്ല, നമ്മൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാറ്റിനും കാരണം ഈ പ്രകൃതിയുടെ ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കുക? ഉദാസീനനായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. നമ്മളത് ഒരിക്കലും ബാധിക്കുന്നില്ല എന്നുള്ള നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇരിക്കുക, നമ്മളായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെ ഇരിക്കുക. പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാം. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ നമ്മൾ എങ്ങനെ കാണാം? തുല്യമായിട്ട് കാണാം, രണ്ടും ഒരേപോലെ കാണാം. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, അപ്പൊ ആ വ്യക്തിയുടെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ട വന്നാലും കല്ല് കണ്ടാലും പൊന്ന് കണ്ടാലും ഒരേപോലെ കാണാൻ സാധിക്കുക, മണ്ണും കല്ലും പൊന്നും എല്ലാം ഒരേപോലെ കാണുന്നത് ആർക്കാണോ പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലാത്തത്, എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് പറയാനോ അല്ലെങ്കിൽ എനിക്കിത് അപ്രിയമാണെന്ന് പറയാനോ അല്ലെങ്കിൽ ഇഷ്ടാനിഷ്ടങ്ങള് ഒന്നുമില്ലാത്തത്, ആ വ്യക്തിയാണ് ആര്? ഈ 3 ഗുണങ്ങളെ, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയാം. ഇത്രയും കാര്യങ്ങള് അതിക്രമിച്ച വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. ഇനി ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? പെരുമാറ്റം എങ്ങനെയായിരിക്കും? ആ വ്യക്തി ധീരനായിരിക്കും, നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ധീരനായിരിക്കും ആ വ്യക്തി. പിന്നെ മറ്റുള്ളവര് നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും, ഒരു ഭാവവ്യത്യാസം ഉണ്ടാവില്ല. ശത്രുമിത്ര ഭേദം ഇല്ലാത്തവനാണ്. ശത്രുക്കളോടോ മിത്രങ്ങളോടോ എന്നുള്ളൊരു ഭാവവ്യത്യാസം ആർക്കുണ്ടാവില്ല? ഇത്തരത്തില് ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിക്ക് ഉണ്ടാവില്ല. നിരുദ്യമനുമായിട്ടുള്ള വ്യക്തി, നിരുദ്യമനാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി പ്രവർത്തിക്കുന്നതെല്ലാം തനിക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. ആ വ്യക്തി പ്രവർത്തിക്കുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. നിരുദ്യമനായിട്ടുള്ള ആ വ്യക്തിയാണ് ആര്? ഗുണാതീതൻ അല്ലെങ്കിൽ ഗുണങ്ങൾക്ക് അതീതൻ എന്ന് പറയും. ഇതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം. എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ധീരനായിരിക്കും, നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും, ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദങ്ങളില്ലാത്തവനാണ്, നിരുദ്യമനായിട്ടുള്ള വ്യക്തി. അതാണ് ആര്? ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ് ഈ ശ്ലോകത്തില് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? അയാൾ എങ്ങനെയാണ് ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്? ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. മൂന്നാമത്തെ ചോദ്യം, അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അതിനുള്ള ഉത്തരം എന്താ ഭഗവാൻ പറയുന്നത്? മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സാ ഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതികതയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഏതൊരു പരിതസ്ഥിതിയിലും നമ്മുടെ എങ്ങനത്തെ സാഹചര്യമായാലും സിറ്റുവേഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യാണ്? പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് ചെയ്യാ? പിഴയ്ക്കാതെ, നമ്മൾ ഒട്ടും മുടക്കം വരാതെ നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേഗത്തിൽ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാൻ പറഞ്ഞു തരുന്നത് ഇതാണ്. ഏതൊരു ഇപ്പൊ നമ്മൾ നാമം ജപിക്കാണ്, നമ്മൾ നാമം ജപിക്കാനായിട്ട് മാല എടുത്തപ്പോ നമ്മളെ വീട്ടിൽ ആരെങ്കിലും വന്നു, സ്വാഭാവികമായിട്ട് നമുക്ക് ജപിക്കാൻ സാധിച്ചില്ല. ആ മാല അന്ന് എടുത്തു വെച്ചു, അന്ന് ജപിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ എന്ത് പറ്റി? വീഴ്ച പറ്റി. പക്ഷെ ഒന്നുകിൽ അവര് പോയതിന് ശേഷം ഉറങ്ങാതിരുന്നിട്ടല്ലേ എങ്ങനെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അന്ന് ചെയ്യേണ്ട, നമ്മൾ വിചാരിച്ച ആ സേവനം നമ്മൾ അന്ന് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്തു വരികയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് സാധിക്കും? ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് വരുന്ന പരീക്ഷണങ്ങളായിരിക്കും. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇനി ഇതിലൊരു കഥയാണ് ഈ പറയുന്നത്. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണിത്. അപ്പൊ രത്നാകരൻ എന്ന് പറഞ്ഞാല് ഒരു കാട്ടാളനാണ്. പിന്നെ അതുപോലെ തന്നെ കൊള്ള എന്താ പറയാ, കാട്ടിലൂടെ പോകുന്നവരെ കൊള്ളയടിക്കുക, ഇതൊക്കെയാണ് ആര് ചെയ്യുന്നത്? രത്നാകരൻ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്തും പണവും ഒക്കെ കൊള്ളയടിക്കും. പിന്നെ പക്ഷികളെ ഒക്കെ എന്ത് ചെയ്യും? വേട്ടയാടി പിടിച്ച് അവരൊക്കെ കൊല്ലുക. അതൊക്കെയാണ് ആര് ചെയ്യുന്നത്? രത്നാകരൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം രത്നാകരൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കാട്ടില്. ആ സമയത്ത് ആരാണ് വരുന്നത്? നാരദ മഹർഷി ആ വഴി വരും. അപ്പൊ നാരദ മഹർഷിയുടെ കയ്യില് രത്നാകരന് വേണ്ടിയിട്ടുള്ളതൊന്നുമില്ല. സ്വർണവും സ്വത്തോ പൈസയൊന്നും ആരിലില്ല, നാരദ മഹർഷിയുടെ കയ്യിലില്ല. അപ്പൊ നാരദ മഹർഷിയോട് ചോദിക്കും. ഇതൊക്കെ ചോദിക്കുമ്പോ നാരദ മഹർഷി പറയും, എന്റെ കയ്യിൽ ഇതൊന്നും ഇല്ല എന്ന് പറയും. അപ്പോ ആദ്യം പറയുന്നതാണ്, വെറുതെ പറയുന്നതാണ്. കാരണം കാണുമ്പോ തന്നെ നല്ല ഐശ്വര്യം തേജസ്സുള്ള ഒരു വ്യക്തിയാണ് നാരദ മഹർഷി. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരിക്കില്ലല്ലോ എന്തായാലും. അപ്പൊ പറയും, ഇല്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ തിരിച്ച് നാരദ മഹർഷി ചോദിക്കും, നീ എന്തിനാ അതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പൊ പറയും, എന്റെ ഭാര്യയും മക്കളെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയും. അപ്പൊ ചോദിക്കും, നീ ചെയ്യുന്നതിന്റെ ഫലം അവരനുഭവിക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, അനുഭവിക്കും. അപ്പൊ പറയും, നീ ഒന്ന് ചെന്നിട്ട് നിന്റെ ഭാര്യയോട് ചോദിച്ചിട്ട് വരാം. അപ്പൊ ഇദ്ദേഹം വിചാരിക്കും നാരദ മഹർഷിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, തന്റെ കയ്യിൽ നിന്ന്. അപ്പൊ പറയും, ഞാൻ ഇവിടെ തന്നെ നിക്കാം, നീ പോയിട്ട് ഭാര്യയോട് ചോദിച്ചിട്ട് വരാം. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞ പ്രകാരം ഈ രത്നാകരൻ തന്റെ ഭാര്യയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് ചോദിക്കും. അപ്പൊ ഭാര്യ എന്താ പറയും? നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തിയുടെ ഫലം നിങ്ങൾ തന്നെയല്ലേ അനുഭവിക്കേണ്ടത്, ഞാൻ എന്തിനാ അതൊക്കെ അനുഭവിക്കണമെന്ന് ചോദിക്കും. അപ്പൊ അയാൾക്ക് മനസ്സിലാവും, ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം എന്നുള്ളത് അയാൾക്ക് മനസ്സിലായി. അയാൾ ഓടി വന്ന് നാരദ മഹർഷിയുടെ കാൽക്കൽ വീണിട്ട് പറയാണ്, എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം ആരും അനുഭവിക്കില്ല, എനിക്ക് ഇതിൽ നിന്ന് രക്ഷ വേണം, മോചനം വേണം എന്ന് ആര് പറയാണ്? നാരദ മഹർഷിയോട് രത്നാകരൻ പറയാണ്. അപ്പോ നാരദ മഹർഷി മുന്നിൽ എന്താണ്? ശരണാഗതി പ്രാപിച്ചു അല്ലെ. അപ്പൊ നാരദ മഹർഷിയെ ഒരു ഗുരുവായിട്ട് ആര് സ്വീകരിക്കുകയാണ്? ശരിക്കും രത്നാകരൻ സ്വീകരിക്കുകയാണ് അവിടെ. അപ്പൊ നാരദ മഹർഷി പറയും, ശരി, ഞാൻ നിന്നെ സഹായിക്കാം, നീ ഒരു കാര്യം ചെയ്യൂ, ഭഗവാന്റെ നാമം ചൊല്ലാൻ പറയും. അപ്പോ ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അത് സാധിക്കുള്ളൂ. ഇത്രയും കൊള്ളരുതാത്ത പ്രവർത്തികൾ ചെയ്ത ഒരു വ്യക്തിക്ക് ഭഗവാന്റെ നാമം നാവിൽ വരില്ല. എത്ര പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ നാമം രാമ രാമാന്ന് ജപിക്കാൻ പറഞ്ഞിട്ട് ആൾക്ക് പറ്റുന്നില്ല. അപ്പൊ അയാളോട് ചോദിക്കും, നീ ഏത് വാക്കാണ് നീ എപ്പോഴും പറയുന്നതെന്ന്. അപ്പൊ പറയും, ഞാൻ മരാന്നാണ് പറയുന്നത്. കാരണം ഈ പക്ഷികളൊക്കെ വേട്ടയാടി പിടിക്കുമ്പോ അവര് പിടഞ്ഞ് ചാവണ കാണുമ്പോ ഇയാള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിട്ട് മരാന്നാണ് പറയുക. അപ്പൊ പറയും, നീ അങ്ങനെ തന്നെ പറഞ്ഞോ, പക്ഷെ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നീ അത് പറഞ്ഞോളാൻ പറയും. നീ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അത് പറയാ, ഞാൻ പോയിട്ട് വരുന്ന വരെ നീ ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ പറയും. അങ്ങനെ നാരദ മഹർഷി പോകും.
അങ്ങനെ ഇദ്ദേഹം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മരാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നാരദ മഹർഷി പിന്നെ തിരിച്ചു വരാണ് പോയിട്ട്. അപ്പൊ ദൂരേന്ന് തന്നെ എന്താണ് നല്ലൊരു പ്രകാശം ഫീൽ ചെയ്യാണ്. അതുപോലെ തന്നെ നല്ല ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അടുത്തേക്ക് വരുംതോറും ഭയങ്കര ഒരു ചൈതന്യം അനുഭവിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? നാരദ മഹർഷിക്ക് സാധിക്കാണ്. അങ്ങനെ അടുത്ത് വന്ന് നോക്കുമ്പോ ഒരു ചെതൽപ്പുറ്റിന്നാണ് ഈ ഒരു ഒച്ച വരുന്നത്. അങ്ങനെ ആ ചെതൽപ്പുറ്റ് നോക്കുമ്പോ ആരാണ് അവിടെ? താൻ അന്ന് നിർത്തിപ്പോയ രത്നാകരനാണ് അതിനുള്ളിൽ ഇരിക്കുന്നത്. ചെതൽ പിടിച്ചു, ചെതൽപ്പുറ്റായിട്ട് മാറി രത്നാകരൻ. അങ്ങനെ അതിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിച്ച് അദ്ദേഹമാണ് ആരായിട്ട് മാറുന്നത്? വാൽമീകി മഹർഷി രാമായണം രചിച്ച വാൽമീകി ആയിട്ട് മാറുന്നത്. അപ്പോ രത്നാകരന്റെ സ്വഭാവം അനുസരിച്ച് ഏത് ഗുണത്തിലായിരുന്നു രത്നാകരൻ? തമോ ഗുണത്തിലായിരുന്നു. ആ തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് ആരായിട്ട് മാറാൻ സാധിച്ചു? മുകളിലേക്ക് സത്വഗുണത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചു. അപ്പൊ നമുക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രയത്നിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ത് സാധിക്കും? നമുക്ക് ആ ഗുണത്തിൽ നിന്ന് മോചനം നേടാൻ എല്ലാവർക്കും സാധിക്കും. നമ്മുടെ ലക്ഷ്യം എപ്പോഴും വിശുദ്ധ സത്വത്തിലേക്ക് എത്താന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ ഗുണത്തിൽ നിന്ന് നമ്മൾ മാറുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുക.